ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഡെലീഷ്യസ് ഫിഷ്. നമ്മൾ സാധാരണയായി കഴിക്കുന്ന ചോറും കറിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും നമുക്ക് കഴിക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്ന് തോന്നുമ്പോൾ ചെയ്യാൻ പറ്റാവുന്നത് വളരെ ഈസിയുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റിയുമായ ഒരു ജീര റൈസും അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മുട്ടക്കറി. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു മുട്ടക്കറിയുമാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ 4 മുട്ട പുഴുങ്ങി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിലേക്ക് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടകൾ ഓരോന്നും ഇട്ട് ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ മുട്ടയും അതിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ ഓരോ മുട്ടകളായി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ 2 സൈഡും മൊരിച്ചെടുക്കണം. ഇപ്പോൾ മുട്ടകളെല്ലാം 2 സൈഡും ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനതെല്ലാം കോരി മാറ്റി വയ്ക്കുകയാണ്. ഇനി അത് നമുക്ക് ഗ്രേവി ഉണ്ടാക്കണം. നമ്മൾ സാധാരണയായി മുട്ടക്കറി ഉണ്ടാക്കുന്ന പോലുള്ള ഒരു ഗ്രേവിയാണ് ഇതിന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി കടുക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുത്തു, 2 സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതും ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് കഴിയുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് 4-5 വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണേ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതേ പൊടികളെല്ലാം നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 2 തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറി നമ്മൾ യൂസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വേണം മുട്ട ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ആ ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജീര റൈസ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ് ഞാൻ അതിലേക്ക്.
ജീരകം ഒന്ന് നന്നായി മൂത്ത് വരണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോകും, അപ്പോൾ അത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഞാനിവിടെ 1.5 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വെച്ചിരിക്കുന്നതാണ്. അത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നമ്മൾ ഫ്രൈഡ് റൈസിനോ ബിരിയാണിക്കോ ഉപയോഗിക്കുന്ന ഏത് റൈസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന അരിയുടെ ഇരട്ടി വെള്ളം, ഞാൻ 1.5 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം എടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഒരു സ്റ്റീം വന്നാൽ മതി. ഇപ്പോൾ സ്റ്റീമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ റൈസ് ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലും കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ജീര റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജീര റൈസും മുട്ടക്കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക്